ഗുഡ് വിൽ പാചകത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് പുഡിംഗ് ആണ്, ബ്രെഡ് കോഫി പുഡിംഗ്. അപ്പം നമ്മളിവിടെ കോഫി പുഡിങ്ങാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ 4 പീസ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. അപ്പം 4 പീസ് ബ്രെഡിൽ നമുക്കത് ആദ്യം ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് സെറ്റാക്കി എടുക്കാം. ഓക്കെ, ഈ സൈഡൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തതിന് ശേഷം ഇതിനെ ക്യൂബായിട്ട്, അതായത് ചെറിയ ചെറിയ ക്യൂബുകളായിട്ടാണ് നമ്മളിവിടെ മുറിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ 2 കാര്യവും നമുക്ക് ആദ്യം അങ്ങ് ചെയ്യാം. നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യൂബായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ഒരു ബൗളിലേക്ക് ഇടുകയാണേ. ഇനി അടുത്തതായി നമ്മൾ ഒരു 1/2 ലിറ്റർ പാൽ എടുത്തിട്ടുണ്ട്, അതൊരു സോസ് പാനിലേക്ക് ഒഴിക്കുകയാണ്. 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ നമുക്കിതിലേക്ക് ചേർക്കാം. ആവശ്യത്തിന് പഞ്ചസാര, ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ആവശ്യാനുസരണം ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ കോഫി പൗഡർ, ഇത്രയുമാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്കൊരു വിസ്ക് ഉപയോഗിച്ച് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിവിടെ നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിളപ്പിച്ച് അതിൻ്റെ കൺസിസ്റ്റൻസി കൂടി ഒന്ന് നോക്കാം. ഇത് അത്യാവശ്യം തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് എൻ്റെ കൺസിസ്റ്റൻസി. ഇത് നമ്മൾ ആ മുറിച്ചു വെച്ചിരിക്കുന്ന ബ്രെഡിലേക്ക് ഒഴിക്കാം. നമുക്കിത് ദാ ബ്രെഡിൻ്റെ മുകളിലേക്ക് ദാ ഇങ്ങനെ ഒഴിക്കാം. നമ്മളിതാ ബ്രെഡിൻ്റെ പുറത്തേക്ക് നമ്മൾ ചെയ്ത് വെച്ച മിക്സ് ഒഴിച്ചിട്ടുണ്ട്. അതെല്ലാ ബ്രെഡിൻ്റെ എല്ലാ ഭാഗത്തും ആയോ എന്നൊന്ന് നോക്കി ചെറുതായിട്ട് അതൊന്ന് പ്രസ് ചെയ്ത് മാത്രം കൊടുക്കുക. നമുക്കിതിലേക്ക് കുറച്ച് ചെറിയിട്ട് ഇതിനെ ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. നിങ്ങളുടെ അടുത്ത് എന്താണോ ഉള്ളത് അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. എൻ്റെ അടുത്ത് ഇപ്പോൾ ചെറിയാണുള്ളത് എന്നുള്ളതിനെ ചെറിയ ഉപയോഗിച്ചു, കാഷ്യൂനട്ടോ ചെറിയോ എന്താണോ ഉള്ളത് അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി ഇത് 3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം എടുത്താൽ സ്വാദിഷ്ടവും രുചികരവുമായ കോഫി ബ്രെഡ് പുഡിംഗ് റെഡിയാകും. മൂന്ന് മണിക്കൂറിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് ബ്രെഡ് കോഫി പുഡിംഗ് എടുത്തിട്ടുണ്ട്. വളരെ രുചികരവും സ്വാദിഷ്ടവുമായ ഈ ഡിഷ് നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. താങ്ക് യു.